إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهنا أنت مقصودنا ورضاك مطلوبنا بسم الله الرحمن الرحيم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم تقبل الله സ്വീകരിക്കട്ടെ അല്ലാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ഒരുപാട് ആളുകൾ ദുആവസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് ദുആവസിയത്തുകൾ അതുപോലെ ചില മജ്‌ലിസുകളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു. കാരണം ചെറിയ അത്യാവശ്യ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട തിരക്കുകളായതുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് പരമാവധി ഞാൻ മുടങ്ങാതെ മജ്‌ലിസുകൾ നടത്താൻ ശ്രമിക്കും. നിങ്ങളൊക്കെ അതിൽ ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായി പങ്കെടുക്കുകയും മജ്‌ലിസിന്റെ പുണ്യം നേടുകയും ഒരുപാട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാൻ കാരണമാകുന്ന മജ്‌ലിസാണ്. നിരന്തരം മുടങ്ങാതെ പങ്കെടുക്കണം. അതുപോലെ ആത്മാർത്ഥമായി ചൊല്ലണം. ഒതോടുകൂടി ചൊല്ലിയാൽ അത്രയ്ക്ക് വലിയ മഹത്വമുണ്ട്, വലിയ പ്രതിഫലം കിട്ടും. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ അല്ലാഹു പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ അല്ലാഹു ദൂരീകരിച്ചു തരട്ടെ. നമ്മുടെ എല്ലാവിധേനയുള്ള രോഗങ്ങൾക്കും അല്ലാഹു ശമനം നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദഹു. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. അർഹമുർറാഹിമീനായ ലോകരക്ഷിതാവായ രാജാതിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ ദൂരീകരിച്ചു തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഖൽബിയും ഞങ്ങളുടെ ശാരീരികവുമായ എല്ലാ രോഗങ്ങൾക്കും ശമനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാവിധേനയുള്ള ആവശ്യങ്ങളും പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളോട് ദുആ വസിയത്തുകൾ അറിയിച്ച നൂറുകണക്കിന് ആളുകളുണ്ട് റബ്ബേ. അല്ലാഹുവേ, പടച്ച റബ്ബേ, അവര് ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരാണ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, അവരുടെ ആവശ്യങ്ങൾ അറിയുന്ന നാഥ, നീ സാധിപ്പിച്ചു കൊടുക്ക് റഹ്മാനേ. വിഷമങ്ങൾ മാറ്റിക്കൊടുക്കല്ലാഹ്. പടച്ച റബ്ബേ, വിവാഹപ്രായത്തിൽ നിൽക്കുന്ന മക്കളുണ്ട്, ആൺമക്കളുണ്ട്, പെൺമക്കളുണ്ട്. അല്ലാഹ്, അനുയോജ്യരായ ഇണകളെയും തുണകളെയും നീ അവർക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അനുയോജ്യരായ തുണകളെയും ഇണകളെയും എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, പരീക്ഷകളിൽ റഹ്മാനെ ഉന്നതമായ മാർക്ക് കരസ്ഥമാക്കിയവരുണ്ട് റബ്ബേ. അവർക്ക് എല്ലാ ഖൈറുകളും നൽകണേ അല്ലാഹ്, ബറക്കത്തുകളും നൽകണേ അല്ലാഹ്. തുടർന്നുള്ള പഠനങ്ങളിൽ അഭിവൃദ്ധികൾ നൽകണേ അല്ലാഹ്. കൂർമ്മബുദ്ധിയും ഓർമ്മശക്തിയും ഒക്കെയുള്ള മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ പഠിപ്പിക്കണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങളോട് ദുആ വസിയത്തുകൾ പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ അറിയിച്ചവരാണ്. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാഹ്. അതുപോലെ മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാഹ്. കടം കൊണ്ട് വലഞ്ഞവരുണ്ട് റബ്ബേ. കടബാധ്യതകളിൽ നിന്ന് മോചനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, അതുപോലെ മാനസികമായി തളർന്നുപോയ പലരുമുണ്ട്, ശാരീരികമായി വിഷമിക്കുന്നവരുണ്ട് റബ്ബേ. എല്ലാവർക്കും നീ പൂർണ്ണമായ സലാമത്ത് കൊടുക്കല്ലാഹ്. പൂർണ്ണ സലാമത്തിന്റെ വാതായനങ്ങൾ തുറന്നിട്ട് കൊടുക്കണേ അല്ലാഹ്.
നിന്റെ അനുഗ്രഹങ്ങൾ അവരിലേക്ക് നീ കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, എല്ലാവിധേനയും ഖൈറാത്തുകളും അടുപ്പിച്ചു തരണേ അല്ലാ. അശ്റാറുകളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീ തട്ടി നീക്കണേ അല്ലാ. സാഹിരീങ്ങളുടെ സിഹ്റ, ഇനിങ്ങളുടെ ഐന, വാലിമീങ്ങളുടെ മുവാക്കിരീങ്ങളുടെ മക്ർ, ഹസദീങ്ങളുടെ ഹസദ്, മുഫ്തിനീങ്ങളുടെ ഫിത്ന, എല്ലാ ശർറിൽ നിന്നും ഞങ്ങൾക്കും ഞങ്ങളുടെ ഭാര്യസന്താനങ്ങൾക്കും ഞങ്ങളുടെ ഭവനങ്ങൾക്കും നീ കാവല് നൽകണേ അല്ലാ. പടച്ചതമ്പുരാനെ, എല്ലാ ഐശ്വര്യത്തിലാക്കണേ അല്ലാ, എല്ലാം ബറക്കത്തിലാക്കണേ അല്ലാ, നീ അഭിവൃദ്ധിയിലാക്കണേ അല്ലാ. ആരുടെ മുമ്പിലും ഫദീഹത്തിലാക്കല്ല റബ്ബേ, ആരുടെ മുമ്പിലും ഞങ്ങൾ ആരെയും നീ ഫദീഹത്തിലാക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന അനവധി ആളുകളുണ്ട് റബ്ബേ. ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ച ഒരു വിഷയമാണ്. അനുയോജ്യമായ തൊഴിൽ ലഭിക്കണം, ഉള്ള തൊഴിലിൽ ബറക്കത്ത് കിട്ടണം. അല്ലാഹുവേ, ഹലാലായ സമ്പത്ത് കിട്ടണം. അല്ലാഹുവേ, നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ കൊടുക്കണേ അല്ലാ, ബറക്കത്തുകൾ കൊടുക്കണേ അല്ലാ. എല്ലാവിധേനയുള്ള വിഷമങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളെയും അവരെയും ഒക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ ഞങ്ങളെയൊക്കെ നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെയൊക്കെ നീ എത്തിക്കണേ അല്ലാ. മദീനയിലെത്തിക്കണേ അല്ലാ. മക്കത്തുൽ മുക്കറമയിലെത്തിക്കണേ അല്ലാ. ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യങ്ങൾ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ രാജ്യവും ഒരു യുദ്ധത്തിന്റെ മുനയിലാണ് നിൽക്കുന്നത്. അല്ലാഹുവേ, പെട്ടെന്ന് തന്നെ നീ അല്ലാ രമ്യമായ നിലയിലുള്ള പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളുടെ നാട്ടിൽ നീ ഒരു വിധേനയും നീ സംഘർഷം വരുത്തല്ല തമ്പുരാനെ. ഒരു വിധേനയും നിരപരാധികൾ കൊല്ലപ്പെടുന്ന അവസ്ഥ വരുത്തല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആഉൽ ഖർബിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു അവസരം നീ വരുത്തല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم.